Hello friends, എല്ലാവർക്കും സുഖമല്ലേ? വെൽക്കം ബാക്ക് ടു എൻ്റെ ഹോം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ്, അതായത് ഒരു മാസം മുമ്പാന്ന് തോന്നുന്നു, ഞങ്ങളൊരു റോബോട്ട് വാക്കും കാണിച്ചായിരുന്നു. അത് ഞങ്ങൾക്ക് പറ്റിയ ഒരു അബദ്ധം, അതായത് വെറുതെ കാശ് പോയി. അത് കഴിഞ്ഞിട്ട് ശരിക്കും എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ, എൻ്റെ കുറേ ഫ്രണ്ട്സ് വിളിച്ചിട്ട് എന്നെ കളിയാക്കി. എന്നോട് പറഞ്ഞു, എടി കാശ് കൊടുത്ത് സാധനം മേടിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതിൽ കുറച്ച് പേര് പറഞ്ഞു നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് റോബോട്ടിക് വാക്കും. നമ്മൾ വാങ്ങിയത് വെറും പൊട്ട സാധനമായിരുന്നു, നമ്മൾ വളരെ ചീപ്പായിട്ട് വാങ്ങിയതാണ്. അങ്ങനെ ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ റിസർച്ച് ചെയ്ത് അവരെല്ലാം ഒരുപാട് പേര് എന്നോട് റെക്കമെൻഡ് ചെയ്തിട്ട് ഞാൻ വാങ്ങിയ ഒരു സാധനമാണ്. അത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇപ്പം നമ്മുടെ വീട്ടിലെ അടിക്കലും തുടക്കലും എല്ലാം നമ്മുടെ റോബോട്ടിക് വാക്കുമാണ്. അപ്പം ഞാൻ വിചാരിച്ച് എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, അപ്പം നിങ്ങളുമായിട്ടും കൂടെ ഷെയർ ചെയ്യാമെന്ന്. ശരിക്കും നല്ല യൂസ്ഫുൾ ആണ്. നമ്മളിപ്പോൾ വീട്ടില് ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് ഒരു മാസം കഴിഞ്ഞിട്ടാണ്. നമ്മൾ ഈ യൂഫി ഹൈബ്രിഡ് 30 വാങ്ങി ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിന്റെ റിവ്യൂ ഇടുന്നത്. എന്ന് ചോദിച്ചാൽ എനിക്ക് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് എങ്ങനെയാണ് സംഭവം എന്ന് മനസ്സിലാകും. അപ്പൊ എനിക്ക് നല്ല ഓണസ്റ്റ് ആയിട്ടുള്ള ഒരു റിവ്യൂ തരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഇന്ന് ഇത് ഇടുന്നത്. അപ്പം നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആകും എന്നുള്ള വിശ്വാസത്തിൽ ഞാനിത് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ സാധനം. ഇതിന്റെ പേര് യൂഫി ഹൈബ്രിഡ് 30. അപ്പൊ നമ്മുടെ വീട്ടില് ശരിക്കും പറയാം ഒരു മാസമായിട്ട് നമ്മുടെ അടിക്കലും തുടക്കലും എല്ലാം ചെയ്യുന്നത് നമ്മുടെ യൂഫി റോബോട്ടിക് വാക്കുമാണ്. ഇതിന്റെ ലേറ്റസ്റ്റ് മോഡലുകളിൽ ഒന്നാണ്. പൊടികളെല്ലാം ഇത് വാക്കും ചെയ്യും, സെയിം ടൈമിൽ ഇത് മോപ്പും ചെയ്യും. ഫ്ലോറും ടൈൽസ്, വുഡൻ, അതുപോലെ കാർപ്പറ്റ് എല്ലാം ഇത് കൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമ്മുടെ വെയിങ് മെഷീൻ പോലത്തെ ഒരു ഇത്രേ വലുപ്പമുള്ളൂ, നിങ്ങൾക്ക് കാണാം. പിന്നെ അതിൻ്റെ ചെറിയൊരു ചാർജിങ്ങിൻ്റെ ഒരു ചെറിയൊരു ഡോക്ക്, അത്രേ ഉള്ളൂ സാധനം. പിന്നെ ഇതിൻ്റെ ഏറ്റവും നല്ല ഉപകാരം എന്ന് വെച്ചാൽ ഇത് വൈഫൈ കണക്റ്റഡ് ആണ്. അപ്പോൾ നമ്മുടെ ഫോണിൽ ഇതിൻ്റെ ആപ്പ് നമുക്ക് ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് ഹോളിഡേയ്സിനൊക്കെ പോകുമ്പോഴും ഇത് ഓൺ ചെയ്തിടാം. പിന്നെ എല്ലാം കംപ്ലീറ്റ് ഇവൻ തന്നെ ഈ ഡോക്കിൽ നിന്ന് ഇറങ്ങും. അത് കഴിഞ്ഞ് എല്ലായിടത്തും പോയി ക്ലീൻ ചെയ്യും, തിരിച്ചിവിടെ വന്നിരിക്കും. അപ്പം നമുക്കൊന്നും അറിയണ്ട. ഇവര് ഒട്ടും സൗണ്ടും ഇല്ല, ഒട്ടും ഡിസ്കംഫർട്ടും ഇല്ല നമുക്ക് വീട്ടിൽ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഉപകാരപ്രദമാണ്. പിന്നെ ഇതിപ്പം ഞാൻ എവിടെ നിന്ന് തുടങ്ങണമെന്ന് എനിക്കറിയത്തില്ല എൻ്റെ റിവ്യൂ. ഇതിപ്പം ഇങ്ങനെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ ബ്രഷ്, പിന്നെ ഇതിൻ്റെ കുറച്ച് സെൻസറുകൾ, പിന്നെ ഇതിൻ്റെ ടയർ, ഇതൊക്കെ നല്ല സ്ട്രോങ് ആണ്. അപ്പം ഞാനിത് വർക്ക് ചെയ്യിപ്പിച്ച് കാണിക്കാം. ഇത് നമുക്ക് ഈ യൂഫി മെഷീനെ തന്നെ ഓൺ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ ജസ്റ്റ് ഈ ഗ്രീൻ സ്വിച്ച് ഓൺ ചെയ്യുക. അപ്പോഴേക്ക് ഇത് വർക്കാകാൻ തുടങ്ങും. ഇനി അടിക്കലും തുടക്കലും എല്ലാം അവനെ ഏൽപ്പിച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും പണി ചെയ്യാം. ഒരു കുഴപ്പവുമില്ല, പുള്ളി തന്നെ ഇതെല്ലാം നോക്കിയും കണ്ടും ചെയ്തോളും. ഇപ്പൊ നമ്മുടെ യൂഫി പണി തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് കാണാം, എല്ലാ മുക്കിലും മൂലയിലും അത് പോയി ക്ലീൻ ചെയ്യും. പിന്നെ അതിന്റെ ഡിസൈൻ ഒത്തിരി തിന്നായതുകൊണ്ട് എല്ലാ ഫർണിച്ചേഴ്സിന്റെയും അടിയിൽ കൂടെ പോയി അത് ക്ലീൻ ചെയ്യും. പിന്നെ നമ്മുടെ ഇത് യൂഫി G3 ഹൈബ്രിഡ് ആണ്. ഇതിൻ്റെ അകത്ത് ശരിക്കും ഒരു ട്രാക്കിംഗ് സെൻസർ ഉണ്ട്. അത് വെച്ച് അത് ഒരു പാത്ത് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്താണ് അത് ക്ലീൻ ചെയ്യുന്നത്. അതായത് അതൊന്നു പോയ വഴികളിൽ കൂടെ പിന്നെ പോകത്തില്ല. അപ്പൊ അവിടെ മുഴുവൻ കവർ ചെയ്ത് ക്ലീൻ ചെയ്ത് മേക്ക് ഷുവർ ചെയ്തിട്ടാണ് അത് അടുത്ത ഒരു ലൈനിലേക്ക് പോകുന്നത്. പിന്നെ ഇതിന് പിന്നെ വേറൊരു ഡ്രോപ്പ് പ്രൂഫ് എന്ന് പറഞ്ഞൊരു സെൻസർ ഉണ്ട്. അതിന്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ, ഇതിപ്പം ഫോർ എക്സാമ്പിൾ ഒരു സ്റ്റേഴ്സിൽ ഇത് വന്ന് നിൽക്കുമ്പോഴേക്കും അതിന് താഴേക്ക് വീഴാതെ അത് അവിടെ നിന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്ത് അത് തിരിച്ച് ബൈക്കിലേക്ക് തന്നെ പോകും. പിന്നെ അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിൽ ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാലും അത് അവിടുന്ന് തിരിച്ച് മുമ്പോട്ട് പോകാതെ പുറകോട്ട് തന്നെ പോകും. പക്ഷെ അതിന് കയറി ചെല്ലാൻ പറ്റുന്ന വഴികളിൽ കൂടി എല്ലാം അത് പോയി അത് എല്ലാം തന്നെ ക്ലീൻ ചെയ്യും. പിന്നെ വേറൊരു പ്രത്യേകത, ഇതിന്റെ ചാർജ് ഇപ്പം കുറഞ്ഞു, ഇതിന്റെ ബാറ്ററി ചാർജ് കുറവായാൽ ഇത് തന്നെ ഇതിന്റെ
ഡോക്ക്, അതായത് ചാർജ് ചെയ്യുന്ന അതിലേക്ക് ചെന്നിട്ട് ഇത് ചാർജ് ആയിട്ട് ഒരു 80% കൂടുതൽ ബാറ്ററി ചാർജ് ആയി കഴിയുമ്പോൾ ഇത് തന്നെ തിരിച്ച് ഇത് എവിടെ വെച്ചാണോ ഇതിന്റെ ക്ലീനിങ് സ്റ്റോപ്പ് ചെയ്തത് അവിടെ വെച്ച് അത് വീണ്ടും ക്ലീനിങ് തുടങ്ങുന്നതാണ്. പിന്നെ ഇതിന്റെ കൂടെ നമുക്കൊരു ടേപ്പ്, അതായത് ഒരു എഡ്ജ് സ്ട്രിപ്പ് നമുക്ക് തന്നിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ ഏതെങ്കിലും ഏരിയാസ് ഇവൻ ക്ലീൻ ചെയ്യണ്ടാത്ത, അതായത് ഇവൻ ചെല്ലണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ആ സ്ട്രിപ്പ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ ആ ഏരിയയിലേക്ക്, അതിൻ്റെ അകത്തേക്ക് ഇത് പോകത്തില്ല. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം കുട്ടികളുടെ ടോയ്സ് ഏതെങ്കിലും ഒരു ഏരിയയിലുണ്ടെങ്കിൽ അതിന് ചുറ്റും ആ സ്ട്രിപ്പ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇപ്പം അതിൻ്റെ ഔട്ട് സൈഡിൽ മാത്രമേ ഇത് ക്ലീൻ ചെയ്യത്തുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് നമ്മൾ ജസ്റ്റ് ഫോണിൽ നിന്ന് ഓൺ ചെയ്ത് വിടുക. അപ്പം ഇത് തന്നെ ചാർജറിൽ നിന്ന് ഇറങ്ങിപ്പോയി എല്ലാ മുക്കിലും മൂലയിലും പോയി ക്ലീൻ ചെയ്യും. ഇപ്പം ഈ സോഫയുടെ അടിയിലൊക്കെ നമുക്ക് സാധാരണ ഹൂർ വെച്ച് പോലും നമുക്ക് റീച്ചബിൾ അല്ല, പക്ഷെ ഇത് വളരെ ഈസി ആയിട്ട് അതിൻ്റെ അകത്തെല്ലാം പോയി ആ പൊടികളെല്ലാം വാക്യൂം ചെയ്തെടുക്കും. ഇതിപ്പം ടൈൽ ഫ്ലോറിലാണ്. ഇവിടെ നല്ല ഭംഗിയായിട്ട് തന്നെ ക്ലീൻ ചെയ്യും. നമുക്കങ്ങനെ പ്രത്യേകിച്ച് നെഗറ്റീവ് കമൻറ്റ്സ് ഒന്നും തന്നെ പറയാനില്ല. ഇതിൻ്റെ സക്ഷൻ ശരിക്കും നല്ല സ്ട്രോങ് ആണ്. അതുകൊണ്ട് വളരെ നന്നായിട്ട് തന്നെ ഇതിൻ്റെ ക്ലീനിങ് നടക്കും. ഇതിൻ്റെ സൈഡിലുള്ള ബ്രഷ് വെച്ചാണ് ഇതിങ്ങനെ സൈഡിലുള്ള പൊടികളെല്ലാം ഇങ്ങനെ അകത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാം, ഓരോ മുക്കും മൂലയും ഇത് പോയി ഇങ്ങനെ ക്ലീൻ ചെയ്ത് പോകും. നമുക്ക് ഫോണിൽ നിന്നല്ലാതെ ഇത് തന്നെ ഇതിൽ തന്നെ സ്വിച്ചസ് ഉണ്ട്, അതിൽ പ്രസ് ചെയ്ത് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഫോണിലായിരിക്കും കുറച്ചുകൂടി ഈസി. നമുക്കിപ്പം അപ്സ്റ്റേഴ്സിൽ നിന്നും ഇപ്പം നമ്മൾ വീട്ടിലില്ലെങ്കിൽ പോലും നമുക്ക് ഫോണിൽ നിന്നാണെങ്കിൽ വൈഫൈ ഉണ്ടെങ്കിൽ നമുക്കിത് ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ കാർപ്പറ്റിൽ ഇത് കാണിച്ചു തരാം. കണ്ടോ എത്ര ഭംഗിയായിട്ടത് ക്ലീൻ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് കാണാം, അതിൻ്റെ അകത്ത് ഇങ്ങനെ ലൈൻസ് വരുന്ന കാണാം കാർപ്പറ്റിൽ. അത് ഇങ്ങനെയാണ് നമ്മൾ എല്ലാ ഫ്ലോറിലും അതിൻ്റെ ക്ലീൻ ചെയ്യുന്ന അതിൻ്റെ പാത്ത് അത് തന്നെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഹാർഡ് ഫ്ലോറിലാകുമ്പോൾ നമുക്കത് കാണത്തില്ല. അപ്പം അതിങ്ങനെ ഒരു ലൈനിൽ തന്നെ പോകും. പിന്നെ ആ ലൈനിൽ കൂടെ പോകാതെ അടുത്ത ലൈനിൽ കൂടെ അതിൻ്റെ തൊട്ടടുത്ത് കൂടെ തന്നെ പോകും. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ക്ലീനിങ് അതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഒബ്ജക്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് കൈയും കാലും ഒന്നും ഇല്ലാത്തത് കൊണ്ട് അത് എടുത്തു മാറ്റത്തില്ല. അതൊന്ന് നമ്മളൊന്ന് മാറ്റി കൊടുക്കണം. പിന്നെ സ്റ്റെയർസ് ചെയ്യാൻ പറ്റത്തില്ല, അത് ഈ പറഞ്ഞ പോലെ അതിന് കയറാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമുക്ക് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പം ആ ഷീറ്റ് ഞാനൊന്ന് ലിഫ്റ്റപ്പ് ചെയ്ത് കൊടുത്താൽ അത് അതിൻ്റെ അടിയിൽ കൂടെ പോയിക്കോളും. പിന്നെ അത് കനം കുറഞ്ഞ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ അത് ഒരു പരിധി വരെ അത് മാറ്റി അതിൻ്റെ അകത്തൂടെ അങ്ങ് കയറി പൊക്കോളും. ഇപ്പം ഈ ബെഡിൻ്റെ അടിയൊക്കെ നന്നായിട്ട് ഇവൻ ക്ലീൻ ചെയ്തു തരും. പിന്നെ ഒരു റൂമിൽ നിന്ന് വേറൊരു റൂമിലേക്കൊക്കെ ഒത്തിരി ഡോർ സ്റ്റെപ്പിൽ അങ്ങനെ ഹൈറ്റ് ഡിഫറൻസ് അധികം ഇല്ലെങ്കിൽ അവൻ തന്നെ കയറി പൊക്കോളും. ഇതിന്റെ മോപ്പിംഗ് ഫെസിലിറ്റി ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ ചെറിയ ബ്ലൂ കളറുള്ള ചെറിയൊരു ടാങ്ക്, അതിൻ്റെ അകത്താണ് നമ്മൾ വാട്ടർ ഫില്ല് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ അതർ സൈഡിൽ അത് തുടയ്ക്കാനുള്ള നമ്മുടെ മോപ്പുണ്ട്. ഇത് നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് എക്സ്ട്രാ മോപ്പുകൾ അവർ തരുന്നുണ്ട്. ഇത് നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് വെള്ളം നിറയ്ക്കാം. കുറച്ച് വെള്ളമേ നമുക്ക് കൊള്ളത്തുള്ളൂ. അപ്പം അത് ഏകദേശം നമുക്ക് മതിയാകും മോപ്പ് ചെയ്യുന്നതിന്. അപ്പം ഇത് നമുക്ക് ഇതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്കത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് സെയിം ടൈം തന്നെ മോപ്പ് ചെയ്യുകയും ഹോറ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത് ശരിക്കും ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് ആദ്യം വാക്യൂം ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ബാക്കിലാണ് ഈ മോപ്പ് ഇരിക്കുന്നത്. അപ്പം വാക്യൂം മോപ്പും ഒരേ സമയത്ത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് എപ്പോഴും തന്നെ മോപ്പ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ വൺസ് ഇൻ എ വീക്കിൽ അങ്ങനെ കുറച്ചൊക്കെ നമുക്ക് ചെയ്താൽ മതിയല്ലോ. അപ്പം മാത്രമേ ഞാനിത് അറ്റാച്ച് ചെയ്ത് വെക്കാറുള്ളൂ. അല്ലാത്ത സമയത്ത് നമ്മൾ ചുമ്മാ നോർമൽ വാക്യൂമാണ് ചെയ്യുന്നത്. ഇപ്പം ഇവിടെ നമ്മുടെ ഫോണിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പം ഇതിപ്പം സ്റ്റാൻഡ് ബൈ കിടക്കുവാണ്, നമുക്കത് ഓൺ ചെയ്യാം. ഇപ്പം നമ്മുടെ റോബോവാക്ക് ക്ലീൻ ചെയ്തുകൊണ്ടേ നടക്കുന്നു. അപ്പം നമുക്കതിൽ പ്രസ് ചെയ്താൽ മോർ ഡീറ്റെയിൽസ് കിട്ടും. അപ്പം നമുക്ക് കാണാം റോബോവാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു. അപ്പം ക്ലീനിങ് പ്രോസസ്സിങ് നടക്കുവാണ്. വേണമെങ്കിൽ നമുക്കിവിടെ പോസ്റ്റ് ചെയ്യാം, അപ്പം അത് സ്റ്റോപ്പാകും. പിന്നെ ഇവിടെ സക്ഷൻ
എന്ന് പറഞ്ഞ് ഇതിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പം അതിൻ്റെ അകത്ത് ഡിഫറെൻറ്റ് കപ്പാസിറ്റി സക്ഷൻ്റെ പവറാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മാക്സിമത്തേലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് ക്ലോസ് ചെയ്തിട്ട് നമ്മൾ സ്പോട്ടിൽ പോയാൽ ആ ഒരു ഏരിയ തന്നെ അവനിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഏരിയ നമുക്ക് കൂടുതൽ സമയം ഇച്ചിരി ഹാർഡായിട്ടുള്ള എന്തെങ്കിലും ഡേട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പ്രസ് ചെയ്ത് കൊടുത്താൽ അവിടെ തന്നെ കുറേ സമയം ക്ലീൻ ചെയ്യും. അത് നമുക്ക് സ്റ്റോപ്പ് ചെയ്താൽ വീണ്ടും പഴയ പോലെ തന്നെ അവൻ ഓടി പിന്നെ ഇവിടെ നമുക്ക് ക്ലീനിങ് ഹിസ്റ്ററി ഉണ്ട്. ക്ലീനിങ് ഹിസ്റ്ററി നമുക്ക് നമ്മൾ ഈ അടുത്ത് യൂസ് ചെയ്ത ടൈം മൊത്തം കാണിക്കും, എത്ര ഏരിയാസ് ക്ലീൻ ചെയ്തു അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് വേണമെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം, ക്ലീനിങ് ഹിസ്റ്ററി. പിന്നെ നമുക്ക് വേറെ ഒന്ന് മാപ്പുണ്ട്. അപ്പോൾ ഈ മാപ്പിൽ നോക്കുമ്പോൾ അറിയാം നമ്മുടെ റോബോവാക് എത്ര ഏരിയാസ് ക്ലീൻ ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഫോണിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇവനെ ഓപ്പറേറ്റ് ചെയ്യാം. ഇപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ റോബോവാക് തിരിച്ച് അതിൻ്റെ ഡോക്കിലേക്ക് ചാർജ് ചെയ്യാനായിട്ട് കയറുവാണ്. അതായത് ഇതിപ്പോൾ എത്ര ദൂരെയാണെങ്കിലും ഈ വീടിൻ്റെ ഏത് കോർണറിൽ നമ്മൾ ഇതിൻ്റെ ചാർജർ വെച്ചാലും അത് തപ്പി പിടിച്ച് അവിടെ ചെന്ന് അത് സെറ്റായി ചാർജ് ചെയ്യാൻ തുടങ്ങും എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. ഇനി ഞാൻ ഇതിൻ്റെ ഡസ്റ്റ്ബിൻ ഓപ്പൺ ചെയ്ത് കാണിക്കുക. അത് വളരെ ഈസി ആയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഓപ്പൺ ചെയ്യാനും വളരെ ഈസിയാണ്. കണ്ടോ എത്രമാത്രം ഡേർട്ടും ഡസ്റ്റും ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന്. ഇത് എംപ്റ്റി ചെയ്യുക എന്നുള്ള ഒരു പണി മാത്രമേ ഉള്ളൂ നമുക്ക് ബേസിക്കലി. പിന്നെ അതിൻ്റെ ഫിൽറ്ററും ഒന്ന് ഇടയ്ക്ക് വാഷ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഒരു മാസമായിട്ട് നമ്മുടെ വീട്ടിലെ അടിക്കലും തുടയ്ക്കലും എല്ലാം ചെയ്യുന്നത് നമ്മുടെ യൂഫിയാണ്. നമ്മൾ വളരെ ഹാപ്പിയാണ്. ഞങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നി. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും പോയി കാശ് പിടിച്ചോളൂ. അറ്റ്ലീസ്റ്റ് ഒരു പണിയെങ്കിലും ആരെങ്കിലും ചെയ്തു തരാണെങ്കിൽ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് നമ്മുടെ ലൈഫിൽ തന്നെ അത് ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ തിരക്കുള്ള ലൈഫ് സ്റ്റൈലുള്ളവർ. എനിവേ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം എൻ്റെ ഹോം.